രാമനാട്ടുകര മുതൽ വെങ്ങളം വരെയുള്ള ഹൈവേയിലെ പാറകൾ മുറിച്ചു മാറ്റുന്ന ഒരു വീഡിയോ ആണ് ഞാൻ നിങ്ങൾക്കിന്ന് കാണിച്ചു തരുന്നത്. ആദ്യം തന്നെ എങ്ങനെയാണെന്ന് വെച്ചാൽ, ഈ പാറയുടെ നിങ്ങൾ എവിടെയാണോ മുറിക്കേണ്ടത് ആ ഭാഗത്ത് അതിന് കണക്കായിട്ട് ഒരു ദ്വാരമുണ്ടാക്കും. ഒരു കംപ്രസം ഉപയോഗിച്ചിട്ട് തുള ഉണ്ടാക്കിയതിന് ശേഷം അതിനുള്ളിൽ കൂടെ ഒരു റോപ്പ് കയറ്റുക ചെയ്യുക. ആദ്യം ഇതാണ് ആ റോപ്പ്. ഈ റോപ്പ് എന്ന് പറഞ്ഞാൽ നല്ല വജ്രം പോലുള്ള സാധനമാണ് ഇതിൽ ഉള്ളത്. അതായത് പാറ മുറിച്ചെടുക്കാനുള്ള ശക്തിയുള്ള ഇതാണ് ഈ മെഷീനാണ് അതിന് ഉപയോഗിക്കുന്നത്. ആ റോപ്പ് ഈ ദ്വാരത്തിനുള്ളിൽ കൂടെ ഉള്ളോട്ടിട്ടിട്ട് നമ്മൾ ഈ പാറയെ മൊത്തമായിട്ട് നമ്മൾ ചുറ്റിയെടുത്തിട്ട് ഈ മെഷീനിൽ ഘടിപ്പിക്കും. ഏത് അളവിനാണോ മുറിക്കേണ്ടത് ആ അളവിൽ വെച്ചിട്ടാണ് ഇത് ചെയ്യുക. ഈ മെഷീൻ ഇങ്ങനെ തിരിയുന്നതനുസരിച്ച് ഈ റെയിലിൽ ഘടിപ്പിച്ച മെഷീൻ റെയിലിൽ നിന്ന് ബാക്കോട്ട് പോകുന്നതനുസരിച്ച് ഈ പാറ മുഴുവനായിട്ടും മുറിയും. ഇതിൻ്റെ മറ്റേ സൈഡ് കാണിച്ചു തരാം. അപ്പുറത്തെ സൈഡ് അപ്പുറത്തെ സൈഡ് റോപ്പ് ഉള്ളോട്ട് പോയി കിടക്കുന്നുണ്ട്. ഇതാ ആ റോപ്പ് ഇട്ടതിൻ്റെ നേർക്ക് ഉള്ളോട്ട് റോപ്പ് വലിഞ്ഞു പോയിട്ടുണ്ട്. ഈ ദ്വാരത്തു കൂടെയാണ്, ഇവിടെ അടച്ചു വെച്ചതാണ്, അതിൻ്റെ ഉള്ളിൽ കൂടെയാണ് റോപ്പ് ഇട്ട് ചുറ്റി വെച്ചത്. അത് ഉള്ളോട്ട് പോകുന്നതനുസരിച്ച് ഈ പാറ അടിഭാഗം മുഴുവനായിട്ട് മുറിയും. റോപ്പ് പോയ അടയാളാണ് നിങ്ങൾ കാണുന്നത്. ആ റോപ്പ് ഉള്ളോട്ട് ഇങ്ങനെ വലിഞ്ഞു പോയിട്ടുണ്ട്. മണിക്കൂറുകൾ എടുത്ത് കഴിഞ്ഞിട്ട് ഇത് മുറിക്കുന്നത്. അതിനിടയ്ക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ടാവും. പൈപ്പിട്ട് കഴിഞ്ഞിട്ട് വെള്ളം അതിലൊഴിച്ചു കൊടുക്കും. വെള്ളം പുറത്തേക്ക് തെറിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് പ്ലാസ്റ്റിക്കിൻ്റെ കവർ കൊണ്ട് ആ ഗ്യാപ്പ് അടച്ചു കൊടുക്കുന്നുണ്ട്. റോപ്പ് അത്രയും സ്പീഡിലാണ് കറങ്ങുന്നത്. അപ്പോൾ വെള്ളം പുറത്തേക്ക് തെറിക്കാനുള്ള സാധ്യത വളരെയേറെയാണ്. ഈ രീതിയിലാണ് ഇവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ കുത്തനെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലെ തന്നെ റോപ്പ് മുകളിലേക്ക് ഇട്ടിട്ട് ഈ മെഷീൻ ഉപയോഗിച്ചിട്ട് കട്ട് ചെയ്യും. കട്ടിങ് പൂർത്തിയായി കഴിഞ്ഞാൽ പിന്നെ കംപ്രസർ ഉപയോഗിച്ച് കുഴി അടിച്ചിട്ട് അതിലൊരു പൗഡർ നിറയ്ക്കുന്നുണ്ട്. പൗഡർ നിറച്ചിട്ട് പിറ്റേന്നാവുമ്പോൾ അത് വിണ്ട് കയറി നിൽക്കും. പിന്നീട് ആ JCB ഉപയോഗിച്ചിട്ട് കട്ട് ചെയ്തെടുക്കുക ചെയ്യുക. JCB കൊണ്ട് മാറ്റി കട്ട് ചെയ്യും. കംപ്രസർ ഉപയോഗിച്ച് എന്നിട്ട് കുഴി അടിച്ചതിന് ശേഷം ഒരു കെമിക്കലാണ് ഇതിൽ നിറയ്ക്കുന്നത്, പൗഡർ പോലുള്ള കെമിക്കൽ. ആ പൗഡർ നിറച്ചിട്ടാൽ പിറ്റേന്നാകുമ്പോൾ അത് വിണ്ട് കീറിയിട്ട് അവിടെ പൊട്ടും. അങ്ങനെ വലിയ വലിയ കഷ്ണങ്ങളാക്കിയിട്ട് എടുക്കും. പിന്നീട് JCB ഇറ്റാച്ച് ഉപയോഗിച്ചിട്ട് അത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കും. ഇങ്ങനെയാണ് ഈ പാറകൾ മുറിച്ചെടുക്കുന്നത്. ഒരുപാട് വലിയ വലിയ പാറകൾ
റോഡിൻ്റെ ഇരുവശത്തുമുള്ള പാറകൾ അങ്ങനെ മുറിച്ചെടുക്കാറുണ്ട്. ഇങ്ങനെയാണ് ഈ വർക്ക് ഇവിടെ നടക്കുന്നത്. അവസാനം പണി കഴിഞ്ഞാൽ ഇതുപോലെ ഉണ്ടാവും. ബ്ലേഡ് എടുത്ത് മുറിച്ച മാതിരി നമ്മൾ പാറകൾ കാണാൻ കഴിയും. ഓക്കെ, താങ്ക് യു.